യു ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഫർ സോണിനെതിരെ സമരപ്രഖ്യാപന കൺവെൻഷൻ ആരംഭം കുറിക്കുന്നു. ജൂലൈ 16 ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് സംസ്ഥാന ജില്ലാ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് യു ഡി എഫ് നേതാക്കൾ കുമളിയിൽ വിളിച്ചുചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബഫർ സോണുമായി ബന്ധപ്പെട്ട 2019 ഓഗസ്റ്റ് 23 തീയതിയിലെ 1 പിണറായി മന്ത്രിസഭാ തീരുമാനവും അതിന്റെ ചുവടുപിടിച്ചുള്ള 2022 ജൂൺ 3 സുപ്രീം കോടതി ഉത്തരവും ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ ആശങ്കയും ഭീതിയും വർദ്ധിപ്പിച്ചിരിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കുമ്മളി ഉൾപ്പെടെ ഈ നിയമങ്ങൾ നടപ്പിലാക്കിയാൽ പഞ്ചായത്തിലെ ആയിരക്കണക്കിന് വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ടൂറിസം മേഖലയും ഏക്കറക്കണക്കിന് കൃഷിയും ഉത്തരവിലൂടെ ഇല്ലാതാകുമെന്ന് യു ഡി എഫ് നേതൃത്വം പറയുന്നു. ഇതിനെതിരെയാണ് യു ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റി സമരവുമായി രംഗത്തു വരുന്നത്. ബഫർ സോണുമായി ബന്ധപ്പെട്ട വിവാദമായ മന്ത്രിസഭാ തീരുമാനം റദ്ദാക്കുക, ജനവാസ കേന്ദ്രങ്ങൾ പൂർണ്ണമായി ബഫർ സോണിൽ നിന്ന് ഒഴിവാക്കുക, ഭൂമി പതിവ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുക, നിർമ്മാണ നിരോധന ഉത്തരവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. 14 കുമളി പഞ്ചായത്തിൽ വാഹന പ്രചരണ ജാഥയും 16 കൺവെൻഷനും നടക്കും. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്തത്, സമരം. അതുപോലെ തന്നെ യു ഡി എഫിന്റെ സമന്വയ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുന്നതാണ്. അതുപോലെ പിന്നെ അതിന്റെ തരപ്പ് നടപടി എന്ന നിലയ്ക്ക് ഞങ്ങൾ ഈ വരുന്ന 14 വ്യാഴാഴ്ച കുമളി പഞ്ചായത്ത് മൊത്തമായിട്ട് ഒരു വാഹന പ്രചരണ ജാഥ തീരുമാനിച്ചിട്ടുണ്ട്. ജനങ്ങൾ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് വൈകി മാത്രം ജനങ്ങൾ ഇക്കാര്യത്തിൽ പുതിയ ആൾക്കാരുടെ ബഫർസോൺ സംബന്ധിച്ചതിനെ കുറിച്ച് അറിയില്ലായുണ്ട്. അത് പരിസ്ഥിതിയുടെ പേരിൽ കുമളി പ്രദേശത്തിലെ കുമളി പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും കുടിയിറക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നത് ബഫർ സോൺ വനാതിർത്തിയിൽ തന്നെ 0 കിലോമീറ്ററിൽ നിലനിർത്തണമെന്നാണ് യു ഡി എഫ് ഐക്യ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നത്. പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളിയിൽ വിളിച്ചുചേർത്ത വാർത്താസമ്മേളനത്തിൽ യു ഡി എഫ് നേതാക്കളായ കെ എസ് മുഹമ്മദ് കുട്ടി, ബിജു ദാനിയേൽ, പി പി റഹീം, റോബിൻ കാരക്കാട് എന്നിവർ പങ്കെടുത്തു. ഇടുക്കി വിഷൻ, കുമളി.